ഹായ് ഫ്രണ്ട്സ്, ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യുന്നത്. അപ്പോൾ ദേ അക്കു എണീറ്റിട്ട് കുറച്ച് നേരമായി, ഒരു 6:30 ആകുമ്പോൾ ആൾ എണീറ്റിട്ടുണ്ട്. എന്നിട്ട് കിടക്കയിൽ കിടന്ന് മടുത്തപ്പോൾ അവനെ അമ്മ എടുത്തു കൊണ്ടുപോയി കേട്ടോ. അമ്മ എടുത്തു കൊണ്ടുപോയിട്ട് അവൻ്റെ മാമൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുക, അമ്മയ്ക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളും തലവേദനയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ 2 മിനിറ്റ് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ദേ അപ്പോൾ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തേക്കാണ് കേട്ടോ. സാധാരണ ഞാൻ ഈ ടൈമിൽ എണീറ്റിട്ടുണ്ടാവില്ല. ഞാൻ എണീക്കുന്ന ടൈം ആകുമ്പോഴേക്കും അമ്മ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അക്കുവിനെയും അമ്മ എടുത്ത് നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് പിന്നെ ഞാൻ ചെയ്യാൻ വെച്ചു കാര്യങ്ങളൊക്കെ. അപ്പോൾ ദോശ ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ചട്നി ആദ്യം തന്നെ റെഡിയാക്കി വെച്ചു. പിന്നെ ദോശയ്ക്കുള്ള പാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൻ്റെ. പിന്നെ ഇതേ കോഫിക്ക് വേണ്ടിയിട്ടുള്ള പാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിലൊക്കെ അക്കുവിനെ കണ്ണനെടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ണനല്ലെങ്കിൽ അച്ഛൻ അവനെ കുറേ നേരം എടുത്ത് നടക്കണ കാരണം അവൻ വാശിയൊന്നും ഇല്ലാണ്ട് അവിടെ ഇരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പണി കഴിയുമ്പോഴേക്കേ അവന് വിശപ്പൊക്കെ ആയി തുടങ്ങുള്ളൂ. അപ്പോൾ അവനുള്ള കുറുക്ക് ഉണ്ടാക്കിയിട്ട് അവന് കൊടുക്കാം. അങ്ങനെ ഞാൻ കോഫിയൊക്കെ റെഡിയാക്കി വയ്ക്കുകയാണ്. കോഫിയും കൂടി റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ചായ കുടിക്കുമ്പോൾ അവർക്ക് അത് ചൂടോടെ ദോശ കഴിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചു. അപ്പോൾ എല്ലാ ദോശയിലൊന്നും ഞാൻ നെയ്യ് പുരട്ടില്ല കേട്ടോ. അതേ ചാച്ചുവിനുള്ള ദോശയിലാണ് നെയ്യ് നന്നായി പുരട്ടുക. അതേ അങ്ങനെയെങ്കിലും നെയ്യൊക്കെ ഒന്ന് അകത്ത് ചെന്നോട്ടെ എന്ന് വെച്ചു. അവൻ അങ്ങനെ ഇപ്പോൾ ഫുഡൊന്നും കഴുകിയിട്ട് നന്നായി കഴിക്കില്ല. അപ്പോൾ നമ്മൾ കഴിക്കണത് എന്തെങ്കിലുമൊക്കെ നന്നായി ചെന്നോട്ടെ എന്ന് വെച്ചിട്ട് നെയ്യൊക്കെ നന്നായി കൊടുക്കും. അത് പല്ലേക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അവന് പല്ല് വെച്ചൊക്കെ വരണമെങ്കിൽ കുറച്ച് ടൈം അവൻ പേസ്റ്റും പിടിച്ച് നിൽക്കണം. അവൻ ഇങ്ങനെ പിടിച്ച് നിൽക്കും തേക്കാണ്ട്. അപ്പോൾ അവൻ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ചാച്ചുവിന് നല്ലൊരു നെയ് ദോശ ഉണ്ടാക്കി കൊടുക്കണം. അവന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം പല്ലൊക്കെ തേച്ചിട്ട് ദേ വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിക്കോ, നന്നായി പല്ല് തേച്ചിട്ട് കഴിക്കോ. ഏ ഇനി ചാച്ചു നമുക്ക് ചായ കൊടുക്കാം. അപ്പൊ അവൻ തന്നെ അവിടെ പോയി ഇന്ന് ചായ കുടിച്ചോളാം. അവൻ ചായ വെച്ചു കൊടുക്കാം. എന്നാ അവന് കോഫി എടുത്ത് വരുന്നുണ്ട്. ഞാൻ അവൻ കപ്പിൽ ഒഴിച്ച് വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കോഫി. അച്ഛനും ചായ കുടിക്കാണ്. അച്ഛനും ചായ കുടിക്കും. ഞാൻ ചായ കുടിക്കാൻ പോകുന്നുണ്ട്. ചായ കുടിക്കട്ടെ. അമ്മ കഴിച്ചോട്ടോ. അച്ഛൻ മൂടൊന്ന് പറയാ കഴിച്ചോ. ചായ നമ്മുടെ കോഫി. ഞാനപ്പോൾ പെട്ടെന്ന് തന്നെ ചായ കുടിച്ച് തീർക്കണം കേട്ടോ. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം അക്കുവിന് പാപ്പുമൊക്കെ റെഡിയാക്കാൻ. എന്നിട്ട് അവന് കുളിപ്പിച്ചതിന് ശേഷമാണ് പാപ്പു കൊടുക്കാറ്. അപ്പോൾ ദേ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങൾ കഴുകിയൊക്കെയാണ്. അതിനുശേഷം ദേ അടുക്കളയും ഇവിടെ വർക്ക് ഏരിയയിലത്തെ സ്ലാബ്ക്കാം. എന്നിട്ട് വേണം പൊടി ഉണ്ടാക്കാൻ. ഈ പൊടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഇതേ രാഗിപ്പൊടിയാണ് ഞാൻ അവന് രാവിലെ കൊടുക്കാറ്. രാഗിപ്പൊടി കൊടുത്ത് നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള രാഗിപ്പൊടിയാണ് കേട്ടോ. അതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ പനങ്കൽക്കണ്ടാണ് ചേർക്കാറ്. അപ്പോൾ ദേ അവൻ്റെ കുറുക്ക് റെഡിയായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നമ്മൾ ഓഫ് ചെയ്ത് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചാലും ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാതിരിക്കുമ്പോൾ അതിൽ കട്ടകൾ ഇങ്ങനെ കെട്ടും. അതുകൊണ്ട് ഞാൻ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് ചൂടാറണ വരെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ അത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ ഈ സ്ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം അവനെ കുളിപ്പിക്കാമെന്ന് വെച്ചു. അക്കുവിനെ കുളിപ്പിക്കാമെന്ന് വെച്ചു. കുളിപ്പിച്ചിട്ടാണ് ഞങ്ങൾ അവന് പാപ്പ് കൊടുക്കാറ്. അപ്പോൾ ഈ ചാച്ചുവിൻ്റെ ഫുഡൊക്കെ അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മുഴുവനൊന്നും കഴിച്ചിട്ടില്ല. പതിവ് പോലെ തന്നെ ദോശയൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതേ ഞാൻ എന്നിട്ട് വീണ്ടും കുറച്ചും കൂടി പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലീനാക്കി വെച്ചതിന് ശേഷം അക്കുവിൻ്റെ പാപ്പൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് അക്കുവിനെ എടുക്കാൻ പോവാണ് കേട്ടോ, കുളിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം കുളിപ്പിക്കണം, ഇനി അക്കുവിന് പാപ്പ് കൊടുക്കണം. അതിന് പാപ്പ് കൊടുക്കാൻ നേരമായിട്ടുണ്ട്. ഞങ്ങൾ ഉമ്മാർത്തൊക്കെ വന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്നതിന് ശേഷം കുളിക്കാൻ പോവാന്ന് വെക്കുകയാണ്. അല്ല അക്കു കുളിക്കാൻ പോവാ, കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണൊക്കെ തേക്കണം. ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇരിക്കാൻ ടൈമില്ല, അതാണ് കാര്യം. വീഡിയോ നമ്മൾ ഇടാത്തതിന്റെ ഇപ്പൊ തന്നെ നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലോ. അതിന് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്, അതാണ് പയ്യ ഓടിക്കണതാണ്, പയ്യര് വരലുണ്ടാണ്. അതിന് വിശന്ന് തുടങ്ങിയിട്ടാണ് പാപ്പ് തിന്നാളെ നേരെ ഉണ്ട്. അപ്പൊ ഞാൻ വേഗം അവനെ കുളിപ്പിക്കാൻ നോക്കട്ടെ കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് പാപ്പ് കൊടുക്കണം. അക്കുവിനെ കുളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മളവിടെ ഇപ്പോൾ പുറത്ത് കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കോഴിബാബലിനെയൊക്കെ കുറേ നേരം നോക്കിയിരുന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുളിപ്പിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കും. അവിടെ നിന്ന് എണീപ്പിക്കുമ്പോഴാണ് പിന്നെ കരച്ചത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം എണ്ണയൊക്കെ തേപ്പിച്ച് ഇങ്ങനെ ഇരുത്തുകയാണ്. അതിന് ശേഷം കുളിപ്പിക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ എണ്ണ തേച്ച് ഇരിക്കുമ്പോഴേ അവരുടെ സ്കിന്നൊക്കെ ഒന്ന് മോയ്സ്ചറൈസറാവണ്ട്. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ എണ്ണ തേപ്പിച്ചിരുത്തണത്. പിന്നെ ദേ ഇനി അവനെ കുളിപ്പിക്കാൻ തുടങ്ങണം. അവനിപ്പോൾ നമ്മൾ മേത്ത് തേക്കാനും തലയിൽ തേക്കാനും ഒക്കെ ആട്ടിയെ വിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കണത്. അത് നന്നായി തലയിലും മേത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അവനങ്ങനെ കുളിപ്പിക്കുക ചെയ്യാറ്. കാരണം ഇനിയിപ്പോൾ വേറെ എണ്ണകളൊന്നും ഉപയോഗിക്കേണ്ടെന്ന് വെച്ചിട്ട്, ഇതിപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നല്ലതാണല്ലോ, അതുകൊണ്ട് അത് തേക്കാന്ന് വെച്ചു. ഇപ്പോൾ സ്ഥിരം അവൻ അതാണ് യൂസ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ഇതേ മേൽ തേക്കാൻ നാൽപ്പമരാതിയുടെ വെളിച്ചെണ്ണയും തലയിൽ പിന്നെ നമ്മൾ ഇതേ ഈ വെന്ത വെളിച്ചെണ്ണയാണ് തേച്ചേരുന്നത് കേട്ടോ. ഇപ്പം അതൊക്കെ മാറ്റി. അപ്പോൾ അക്കുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ആൾക്ക് തോർത്തണതൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഓരോ കുറുമ്പ് ചെയ്തുകൊണ്ടിരിക്കും തോർത്തണ നേരത്ത്. ആ കപ്പൊക്കെ വലിച്ച് വായിക്കിടാൻ നോക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞതിൻ്റെയാണ് കേട്ടോ. അത് കുളി കഴിഞ്ഞ് പോകാൻ അവന് തീരെ ഇഷ്ടമല്ല. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കും. അവന് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് എണീക്കാൻ ഭയങ്കര മടിയാണ്. അവിടെ നിന്ന് ഇങ്ങനെ കുളിച്ചുകൊണ്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കണം അവന്. നമുക്ക് പോയിട്ട് പാപ്പും ഞാൻ അപ്പു പാപ്പു തിന്നാം. പാപ്പു തിന്നാ. അപ്പൊ പാപ്പു തിന്നാൻ പോവാണ്. ചില ദിവസങ്ങളിൽ പാപ്പൊക്കെ തിന്നു കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ എണീക്കുകയാണ്. ഇനി ഞങ്ങളൊന്ന് ഉറങ്ങാൻ പോകണം. ചിലപ്പോ ഉറങ്ങും. ഇനിയിപ്പോ നേരത്തെ അവൻ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ കാരണം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിയ പാമ്പേഴ്സ് ആണ് കേട്ടോ. നല്ല ഓഫറിന് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ ആദ്യം മമ്മി പോക്കോ പാൻസ് ആണ് കേട്ടോ യൂസ് ചെയ്തായിരുന്നത്. രാത്രി ഇട്ടൊരു കുഴപ്പമില്ല, നല്ല ഇതൊക്കെ പാൻസ് ഒക്കെയാണ്. പക്ഷെ രാവിലെ അമ്മയ്ക്കത് നന്നായിട്ട് ബൾക്കിയാവും. അവന്റെ യൂണിറ്റൊക്കെ നമ്മൾ ഇടയ്ക്കാണ് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് അവന് യൂസ് ചെയ്യുള്ളൂ. പുറത്തേക്ക് പോകുമ്പോഴും പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒക്കെ സിറ്റുവേഷൻസിലാണ്. ആ ക്ലോത്ത് ഡയപ്പേഴ്സ് രാത്രി മാത്രം ഇട്ട് കൊടുക്കുള്ളൂ ക്ലോത്ത് ഡയപ്പർ. അപ്പൊ ആ ക്ലോത്ത് ഡയപ്പർ മഴയൊക്കെ ആയിട്ട് ഉണങ്ങാതിരിക്കുന്ന നേരത്ത് നമ്മൾ ഇതായി യൂസ് ചെയ്യാം. കാരണം അവൻ്റെ ഉറക്കമൊക്കെ ഒന്ന് റെഡി ആവണമെങ്കിൽ ഇടയ്ക്ക് മൂത്ര വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഉറക്കം തീരെ പോകും. അപ്പൊ ഉറക്കമൊക്കെ ഒന്ന് ശരിയാവണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ക്ലോത്ത് ഡയപ്പർ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ രാവിലെ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല ക്ലോത്ത് ഡയപ്പേഴ്സ്. വല്ലപ്പോഴൊക്കെ വല്ലപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പുറത്തേക്ക് പോകേണ്ട സിറ്റുവേഷൻസ് വരുമ്പോൾ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പാമ്പേഴ്സിന്റെ ഈ ഒരു ഇമ്പ്രൂവ്ഡാണ്. ബാക്കിയല്ല എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മമ്മി പോക്കോ പാൻസ് ഒക്കെ നല്ലതാണ്. അജീസ് കുഴപ്പമില്ല. അതെല്ലാ ബ്രാൻഡും ഞാൻ ഒരു ഇതാ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊക്കെ വെച്ചിട്ട് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത് പാമ്പേഴ്സിൻ്റെ ബ്രാൻഡിങ്.
നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സ് ഒക്കെ കിട്ടുമ്പോഴായിരിക്കും ഇതിന് കൂടുതലും പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ഒറിജിനൽ ഇതിൻ്റെ തന്നെ ഒരു കാർബോൺ ബോക്സിൽ ഞാനിത് ഉണ്ടാക്കുന്നത്. ഞാൻ കുഞ്ഞി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഇനിയും കളർ ഡ്രസ്സിനാണ്. അപ്പോൾ നമ്മളോട് പിടാം. ക്രീമൊന്നും നമ്മളിന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അവിടെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ക്രീമൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ സെറാമിക്കിൻ്റെ ക്രീമും പൗഡറും ഒക്കെയാണ് യൂസ് ചെയ്യാറ്. നമ്മൾ ഇപ്പോൾ ഒന്നും ഇട്ട് കൊണ്ടുവരാത്തതുകൊണ്ടേ ഞങ്ങൾ നാളെ പോവും. അപ്പോൾ പിന്നെ എല്ലാം കെട്ടി വെച്ച് കൊണ്ടുവരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇനി അവനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനെ ഉറക്കാം. ഒളിച്ചേ അക്കു ഉറങ്ങുമൊന്നും ചെയ്തില്ല കേട്ടോ. അക്കു പാലൊക്കെ കുടിച്ചിട്ട് ഉഷാറായി. കളിക്കുകയാണെങ്കിൽ അതൊക്കോ അപ്പൊ ഇന്ന് നമുക്ക് ആ നേരത്തിന് ബെഡൊക്കെ ഒന്ന് റെഡിയാക്കാം. ബെഡൊക്കെ ആകെ അല പോലെ ആയിട്ട് കിടക്കുന്നത്. നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് സെറ്റാക്കി ഇടാം നമുക്ക്. അപ്പൊ ഞാൻ ബെഡൊക്കെ സെറ്റാക്കിയിട്ടു കേട്ടോ. ഇനി അക്കു അപ്പുറത്ത് ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അവനെ എടുത്തൊന്ന് പുറത്ത് നടക്കണം, കളിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതേ കണ്ണനും ചാച്ചും കൂടിയിട്ട് പുറത്ത് പോകാൻ കറങ്ങാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മാമനെ ശരിക്കും പിടിച്ചിരിക്കും. ഈ മോനിക്ക് നമ്മൾ ഈ വഴിയില്ലേ മീനൊക്കെ വാങ്ങി എല്ലാവരും മീൻ വാങ്ങി ഈ മീൻ കറി നമ്മൾ മാന്തൽ കഴിക്കും. അപ്പോൾ മാന്തൽ കഴിക്കണം നമുക്ക്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് റെഡിയുണ്ട്. ചോറ് നമ്മൾ ഡേ റൈസ് കുക്കറിലാണ് വയ്ക്കുക. ചോറ് ഡേ ചെയ്യുന്നത് നമുക്ക് പപ്പായ ഉപ്പേരിയാണ്. സമയം 10:30 ആവണു, ഒരു 5 മിനിറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇവനെ ഞാൻ ഉറക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിച്ചിട്ട് വീഡിയോ ചെയ്യാൻ നോക്കാം. അപ്പോൾ അവൻ വേഗം തന്നെ ഉറങ്ങിയിട്ടോ. അവ ഉറങ്ങിയിട്ടില്ല എന്ന് വെച്ചിട്ട് അവനെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കണതാണ് ഏട്ടൻ. അപ്പോൾ ആള് നല്ല ഉറക്കം. അപ്പോൾ ഇനി എണീറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് ഏട്ടൻ. അപ്പോൾ അതേ അവൻ നല്ല ഉറക്കമാണ്. അവൻ എണീക്കണേക്കാളും മുന്നേ ഞാൻ പോയി കുളിച്ച് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ ഇനി കുറച്ച് തുണികൾ കഴുകാനുണ്ട്. അപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ തുണികൾ കഴുകാന്ന് വെച്ചു. അപ്പോൾ തുണികൾ കഴുകാൻ പോവാണ് കേട്ടോ. മുകളിൽ നല്ല വെയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പിള്ളേരുടെ ഡ്രസ്സും ചെറിയ ഡ്രസ്സുകൾ കുറച്ച് ഇവിടെ കൊണ്ടുവന്നിടാണ്. അപ്പം അങ്ങനെ ഞാൻ മുകളിൽ കൊടുന്ന് തുണികൾ വിരിച്ചു. ഇപ്പോൾ ഉണ്ണി എണീറ്റിട്ടില്ല, അവൻ എനിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അവൻ എണീക്കണേക്കാളും മുന്നേ എന്തായാലും വീഡിയോ ചെയ്ത് കഴിയില്ല. എന്നാലും ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ നോക്കട്ടെ കേട്ടോ. എന്നിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി വീഡിയോ എടുക്കാം. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. സമയം 1:37 ആയി. ഭക്ഷണം വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. ബാക്കിയൊരു ഇതെല്ലാവരെയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞാൻ വീഡിയോ ചെയ്യായിരുന്നു. ഞാൻ കുറച്ച് ചാച്ചുവിനെ അച്ഛൻ ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. പേര് നീ വറുത്തത് ഫുഡ് കഴിക്കാം. അപ്പൊ അക്കോ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ആള് നല്ല കളിയാണ് അവിടെ ഇരുന്നിട്ട്. താ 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 ഹലോ
ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കട്ടെ അപ്പൊ ഇനി ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കുറച്ചേരം ഒരു ഉറക്കമുണ്ട് അപ്പൊ ഞങ്ങള് ബെഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ അവന് കുറച്ച് നേരം കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇരിക്കുകയാണ് അതേ ഇനിയിപ്പോ അവന്റെ അച്ഛൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ വിളിച്ചിരുന്ന സമയത്ത് ഉറങ്ങുമായിരുന്നു അപ്പോ ഇനി അവന്റെ അച്ഛനെ അവനെ കാണാൻ വേണ്ടിട്ട് അവനെ ഫോണിലിരിക്കുന്നത് അപ്പൊ ഞങ്ങള് കുറച്ചുനേരം ഉറങ്ങിയനി ഇപ്പൊ സമയം 4 മണി ആവാനായി 5 മിനിറ്റ് അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ പോണ് ഇപ്പൊ സമയം 5 മണിയാണ് കേട്ടോ നമ്മള് തുണികളൊക്കെ എടുക്കാൻ വന്നിരിക്കണം തുണികൾ ഉച്ചക്ക് മുകളിൽ വിരിച്ചിട്ടുണ്ടായിരുന്ന തുണികളൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിട്ട് വന്നിരിക്കണം അച്ഛനും പിള്ളേരും കൂടിയിട്ട് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയിട്ടാണ് ആ ടൈമിൽ ഞാൻ ഇനി അക്കുവിന് കൊടുക്കാനുള്ള പാപ്പ ഉണ്ടാക്കണം പിന്നെ പാപ്പ ഉണ്ടാക്കണം തുണികൾ എടുക്കണം ആ ഒരു പണിയുണ്ടല്ലോ അത് മുളയ്ക്കുന്നത് അനിയൻ താഴത്തേക്ക് പോട്ടെ അപ്പോൾ നമ്മൾ അക്കുവിനെ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആയിട്ടുണ്ടോ നോക്കാം കുക്കറിലാണ് വയ്ക്കാറല്ലേ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അതിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട് അത് ചൂടാറാൻ വേണ്ടിയിട്ട് വയ്ക്കാം വാദ്യാനി ബ്രഹ്മനാഥ് അതിഥി ദേവോൽപം ഇന്ദ്രദേവോൽപം ഓം സർവേ ഭദ്രാണി രാമേ ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് അറ്റത്ത് അപ്പോൾ അക്കുഞ്ഞി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ കുറച്ചേരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം അക്കുഞ്ഞ് മേല് കഴുകാൻ ഇപ്പം സമയം 9:30 കഴിഞ്ഞു കേട്ടോ രാത്രി 9:30 അപ്പോൾ എല്ലാവരുടെയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു അക്കു പാപ്പൊക്കെ തിന്ന് മേലൊക്കെ കഴുക്കി നല്ല കുത്തിയിട്ട് ഇരിക്കുകയാണ് അങ്ങനെ ഉറക്കം വരുന്നുണ്ട് അപ്പോൾ ഇനി ഇപ്പം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെ എണീക്കുള്ളൂ അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിലത്തെ ദിവസം ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഓരോ ദിവസവും ഒരേപോലെ ആയിരിക്കും കാര്യങ്ങൾ ഇന്നിപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ ഇനിയിപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോവുകയാണ് അക്കുഞ്ഞ് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക